ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ആദീസ് കിച്ചൺ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മാവില ജ്യൂസാണ്. അടിപൊളി ടേസ്റ്റാണ് മാവില ജ്യൂസിന്. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കന്നേരം വീഡിയോയിലോട്ട് പോവാം. അത്യാവശ്യം ഒരുപാട് മുറ്റാത്ത 3 മാവിലയാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത്. 2 ഗ്ലാസ് നമ്മൾ ജ്യൂസ് തയ്യാറാക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകണം കേട്ടോ. മാവിലയിൽ അഴുക്കൊക്കെ കാണും. അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചേർത്താണ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. നല്ലൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് മാങ്ങയാണ് ചേർക്കുന്നത്. ഒരു മാങ്ങയുടെ പകുതി മതി. നമുക്ക് വേണമെങ്കിൽ നാരങ്ങ ചേർക്കാം. പിന്നെ പഞ്ചസാര വേണം. മാവില ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. അതിനെ നാരൊക്കെ റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ മാവില കട്ട് ചെയ്യാൻ. ഇനി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. എല്ലാ കാര്യങ്ങളും സെറ്റായി വെച്ചിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാർ എടുക്കുക. നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്ന ജാറ് മതി. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന മാവില ആദ്യം ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന മാങ്ങ ഇല്ലെങ്കിൽ നമുക്ക് ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര, ആവശ്യത്തിന് വെള്ളം, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിപ്പയിൽ കൂടെ നമുക്ക് അരിച്ച് മാറ്റി വെക്കണം. നല്ലൊരു പച്ച കളറുള്ള ജ്യൂസായിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ മാവില ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പച്ച കളറിലെ അടിപൊളി ജ്യൂസാണ്. അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത് കേട്ടോ. നിങ്ങൾക്ക് മാവിലയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യുക. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒരു സംഭവമാണ് മാവില. അന്നേരം നമ്മൾ ഈ ജ്യൂസ് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം ചാനലെ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. ഞാൻ ഇനി അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടേക്ക് കെയർ, ബൈ.